കുട്ടി കുട്ടിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കുട്ടികൾക്ക് കഴിക്കാൻ. ഇനി മാവ് ഒന്ന് ആറിയുണ്ട്. നമുക്കിത് ഉരുട്ടി ഉരുട്ടി ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുക്കട്ട. പച്ചരി കുതിർത്ത് അരച്ചിട്ടുണ്ട്. അത്രയ്ക്ക് നന്നായി അരച്ചിട്ടില്ല, കുറച്ച് തരിതരിയായിട്ട് അരച്ചിട്ടുണ്ട്. ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു, 2 സ്പൂണ് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ് ഇതെല്ലാം ഇട്ടു. ഇത് കഴിഞ്ഞ് വറ്റൽമുളക്, ഞങ്ങൾ പാകമാകുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇതിൽ ചേർക്കണം. ഇനി ഈ അരച്ചെടുത്ത് പച്ചരി കുതിർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. തരിതരിയായിട്ട് അരച്ച് നന്നായി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നാളികേരം ഇട്ട് അരക്കാം. നാളികേരം അരച്ചിട്ടില്ല വെച്ചാൽ നാളികേരം ചിരവിയത് ഇതിലിട്ടാൽ മതി. ഈ മാവിലേക്ക് കുറച്ച് ഇടണം. അപ്പോൾ 2 ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ അതിൽ 1 ഗ്ലാസ് നാളികേരം ചിരവിയത് വേണം. ഉപ്പും, മാവിൽ ഉപ്പും ഇടണം. ഇഞ്ചി പച്ചമുളകൊക്കെ വഴന്ന് വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ മാവ് കലക്കിയത് അരിയും നാളികേരവും ഉപ്പും ഇതിലേക്ക് ഒഴിക്കുക. തീ അധികം വേണ്ട, സിമ്മിൽ വെച്ചാലും മതി. പതുക്കെ ഇളക്കി കൊടുക്കുക. ഇത് കട്ടിയാവണ വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. മാവ് കട്ടിയായിക്കൊണ്ടിരിക്കുന്നു. മാവിൽ വെള്ളമൊക്കെ വറ്റി. ഇനി കുഴക്കട്ടയ്ക്ക് ഉരുട്ടണം. ഇതാ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചു, ഒരു തട്ടിൽ വെച്ചു, ഇല വയ്ക്കുക. ഇനി മാവ് ഒന്ന് ആറിയുണ്ട്. നമുക്കിത് ഉരുട്ടി ഉരുട്ടി ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇലയുടെ മുകളിൽ വയ്ക്കാം. അടിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇഡ്ഡലി പാത്രത്തിൽ. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഉരുട്ടാം. കുറച്ച് വെള്ളം ഇങ്ങനെ കയ്യിൽ തൊടുക. എന്നിട്ട് ഈ മാവ് പതുക്കെ ഉരുട്ടി ചെറിയ ചെറിയതായിട്ട് വയ്ക്കുക. വളരെ കുട്ടി കുട്ടിയായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. വലുത് വലുത് വേണമെന്നില്ല. ഉരുട്ടിയിട്ട് ഈ ഇലയുടെ മുകളിൽ വയ്ക്കുക. ഇനി എല്ലാം ഉരുട്ടി കഴിഞ്ഞാൽ അടച്ച് ആവിയിൽ വേവിക്കുക. ഇത്രയേ ഉള്ളൂ കൊഴുക്കട്ട. ഇത് ചട്നിയുടെ കൂടെ, സാമ്പാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഈ കൊഴുക്കട്ട ചട്നി അല്ലെങ്കിൽ സാമ്പാർ ഏതെങ്കിലും ഒന്ന് കൂട്ടി കഴിച്ചോളൂ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ. കുട്ടി കുട്ടിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കുട്ടികൾക്ക് കഴിക്കാൻ. എൻ്റെ പേരക്കുട്ടികൾ കാളിന്തും അമുദയും, ദേ എൻജോയ് കുട്ടി കുട്ടി കൊഴുക്കട്ട.